ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മണി മേക്കിംഗ് വീഡിയോസ് ഒന്നുമല്ല, ജസ്റ്റ് വേറൊരു സിമ്പിൾ ട്രിക്സിൻ്റെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഞാൻ ചെയ്യുന്ന സ്റ്റെപ്പ് തന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തോടെ ബെല്ലൈക്കണം കൂടെ ഒന്ന് പ്രസ് ചെയ്യുക, നമുക്ക് നേരെ വീഡിയോ ഇട്ടുപോകും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലത്തെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫോണിൽ നെറ്റ് എൻ്റെ ഫോൺ നെറ്റ് ഓഫാണ്. ഞാൻ സോ നോക്കട്ടെ. അത്യാവശ്യം നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോർ ഓൺ ചെയ്യാം. ഞാനിപ്പോൾ പ്ലേ സ്റ്റോർ ഓൺ ചെയ്യാം. പ്ലേ സ്റ്റോർ ഓൺ ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങളെ സെർച്ചിൻ്റെ അവിടെ വന്നിട്ട് സെർച്ച് ചെയ്യുക ഗൂഗിൾ ഗോ എന്ന്. ജസ്റ്റ് ഞാനിവിടെ ഗൂഗിൾ ഞാൻ സെർച്ച് ചെയ്യുന്ന പോലെ സെർച്ച് ചെയ്യാം. സോറി, ഗൂഗിൾ ഗോ. ഓക്കെ, ഗൂഗിൾ ഗോ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ടോപ്പിൽ തന്നെ ആയിട്ട് ഒരു സെർച്ച് റിസൾട്ട് വരും. ജസ്റ്റ് അത് ടാപ്പ് ചെയ്യുക. ഓക്കെ, അത് ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇതാണ് ആപ്പ്. ജസ്റ്റ് നിങ്ങളിത് ഇൻസ്റ്റോൾ ചെയ്യുക. ഈ ആപ്പ് ഇൻസ്റ്റോൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യേണ്ട. ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ജസ്റ്റ് പിന്നെ ഒന്നുകൂടെ സെർച്ച് ചെയ്യാം. ഗൂഗിൾ, സോറി, ഗൂഗിൾ ടെക്സ്റ്റ് ടു സ്പീച്ച് എന്നുള്ള ഒരു ആപ്പ് അത് നിങ്ങളുടെ ഫോണിൽ ഇൻബിൽഡായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഇല്ലാത്തവർ ജസ്റ്റ് ഇതൊന്ന് ഇൻസ്റ്റോൾ ചെയ്യാം. ഓക്കെ, ഉള്ളവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിൻ്റെ അകത്ത് ഒന്ന് അപ്ഡേറ്റ് വരും. അപ്ഡേറ്റ് ചെയ്യുക, എല്ലാം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഈ ഒരു ആപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് വെക്കുക. പുതിയ അപ്ഡേഷന് മാത്രമേ ഈ ഒരു സംഭവം വർക്ക് ചെയ്യത്തുള്ളൂ. എന്നിട്ട് ഇതും അപ്ഡേറ്റിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ബാക്കിലോട്ട് വരിക. ഗൂഗിൾ ഗോ എന്ന് പറയുന്ന ആപ്പ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേനും ജസ്റ്റ് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് എന്തെങ്കിലും ഇവിടെ താഴെ സെർച്ച് ബാർ ഉണ്ടോ, അവിടെ ഞാനിപ്പോൾ ഇംഗ്ലീഷ് ആർട്ടിക്കിൾസ് എന്ന് കൊടുക്കുകയാണ്. ഇംഗ്ലീഷ് ആർട്ടിക്കിൾസ് എന്ന് കൊടുത്ത് കഴിയുമ്പോൾ ഇവിടെ കുറേ സംഭവങ്ങൾ കാണാം. ഞാനിപ്പോൾ വിക്കിപീഡിയയിൽ ഒരെണ്ണം സെലക്ട് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വിക്കിപീഡിയയിൽ സെലക്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആർട്ടിക്കിൾ വന്നു. അതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു പ്ലേ ബട്ടൻ്റെ സിമ്പിൾ കാണാം. ഓക്കെ, അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ ഗൂഗിൾ ടെക്സ്റ്റ് ടു സ്പീച്ചിൻ്റെ പ്ലേ ബട്ടൻ്റെ സിമ്പിളാണ്. നിങ്ങളത് അപ്ഡേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ സിമ്പിൾ ഇവിടെ വരത്തില്ല. ജസ്റ്റ് അത് അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇത് വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഈ പ്ലേ ബട്ടൺ ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇത് ഗൂഗിൾ റീഡ് ചെയ്യാൻ തുടങ്ങും. ജസ്റ്റ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ഗൂഗിൾ വായിക്കാൻ തുടങ്ങും. ഓക്കെ, ഇനി നമുക്ക് മലയാളത്തിൽ ഒരെണ്ണം സെർച്ച് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ബാക്ക് വന്നു, മലയാളം ഫണ്ണി സ്റ്റോറീസ് ഒന്ന് കൊടുത്തു. ഓക്കെ, ഞാൻ ഇപ്പോൾ നമുക്ക് ഒരു കഥ എടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു കഥ ഇണ്ടാന്ന് എടുക്കുകയാണ് ഫണ്ണി. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് സ്റ്റോറി കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ മറ്റേ മാതൃഭൂമിയുടെ ഒരു ഒഫീഷ്യൽ ആർട്ടിക്കിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആർട്ടിക്കിൾ വർക്ക് ചെയ്യുമെന്ന് നോക്കാം. ജസ്റ്റ് അതിന് താഴത്തെ ആ ബട്ടൺ നമ്മളൊന്ന് പ്രസ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ പ്രസ് ചെയ്യാം. ഓക്കെ, ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, മലയാളത്തിലാണ് നമ്മുടെ ഗൂഗിൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇതുപോലത്തെ കുറെ ട്രിക്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഓക്കെ, അപ്പൊ നിങ്ങളെല്ലാം ഇതൊന്ന് പരീക്ഷ നോക്കുക. ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റോറി പറയാനാണെങ്കിലും ജസ്റ്റ് ഇത് നിങ്ങളെ എന്താ ഇതുപോലൊരു മലയാളം സ്റ്റോറി എടുത്ത് വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് പ്ലേ ചെയ്തിട്ട് നിങ്ങൾ ഹെഡ്സെറ്റ് കൂത്തി കേട്ടാൽ മതി. സൂപ്പറാണ്, സിമ്പിൾ ഐഡിയ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ജസ്റ്റ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വീഡിയോയുടെ താഴെയുള്ള ലൈക്ക് ഷെയർ കമൻറ്റ് എന്നിവയെല്ലാം ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.